അത്തം പിറക്കുമ്പോൾ മലയാളിയുടെ മുറ്റത്ത് ആദ്യം വിരിയുന്ന ഓർമ്മകളിലൊന്ന് തുമ്പപ്പൂവിൻ്റെതാണ്. ഓണപ്പൂക്കളത്തിന് തുടക്കമിടുന്ന അത്തം നാളിൽ തുമ്പപ്പൂവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ചെറുതും വെളുത്തതുമായ തുമ്പപ്പൂക്കൾ അത്തം പൂക്കളത്തിന് ലാളിത്യവും ഐശ്വര്യവും പകരുന്നുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു കാലത്ത് കേരളത്തിന്റെ തൊടികളിലും പാടവരമ്പുകളിലും വഴിയോരങ്ങളിലും ധാരാളമായി കണ്ടിരുന്ന തുമ്പച്ചെടിയിൽ നിന്നാണ് കുട്ടികൾ അത്തം നാളിൽ പൂക്കൾ ശേഖരിച്ചിരുന്നത്. നിറപ്പകിട്ടാർന്ന പൂക്കൾക്കിടയിൽ തുമ്പപ്പൂവിന്റെ വെണ്മയ്ക്ക് നൽകിയിരുന്ന സ്ഥാനം ഓണത്തിന്റെ നാട്ടുപാരമ്പര്യത്തിന്റെ ഭാഗമായിരുന്നു. തുമ്പപ്പൂവിൽ തുടങ്ങി തിരുവോണപ്പൂക്കളത്തിലേക്ക് എന്നതാണ് പഴയ ഓണപ്പൂക്കളത്തിന്റെ സങ്കല്പം. അത്തം നാളിൽ ചെറിയ പൂക്കളം ഒരുക്കുമ്പോൾ തുമ്പപ്പൂവ് ഉപയോഗിക്കുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു പൂക്കൾ ചേർത്ത് പൂക്കളം വലുതാക്കുകയും ചെയ്യുന്ന രീതിയാണ് പല പ്രദേശങ്ങളിലും നിലനിന്നിരുന്നത്. വെള്ള നിറത്തിലുള്ള ചെറുപുഷ്പങ്ങളാണ് തുമ്പപ്പൂവിനുള്ളത്. കേരളത്തിന്റെ നാട്ടുപൂക്കളിൽ പ്രധാനപ്പെട്ട ഒന്നായ തുമ്പപ്പൂവ് ലാളിത്യത്തിന്റെ പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട പല നാടൻ ആചാരങ്ങളിലും തുമ്പപ്പൂവിന് പ്രത്യേക സ്ഥാനവുമുണ്ട്. പൂക്കളത്തിൽ ഉപയോഗിക്കുന്ന പൂക്കൾക്ക് പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അത്തം നാളിലെ പൂക്കളത്തിൽ തുമ്പപ്പൂവിനെ മുൻനിർത്തുന്ന പാരമ്പര്യം പല പ്രദേശങ്ങളിലും ഇന്നും നിലനിൽക്കുന്നു. അതേസമയം പൂക്കൾ വാങ്ങാൻ വിപണിയെ ആശ്രയിക്കുന്ന ഇന്നത്തെ ഓണക്കാലത്ത് തുമ്പപ്പൂവ് പലർക്കും അപരിചിതമായി മാറുകയാണ്. എന്നാൽ പഴയ തലമുറയുടെ ഓർമ്മകളിൽ തുമ്പപ്പൂവിന് ഇന്നും ഓണത്തിന്റെ മണമുണ്ട്. അത്തം നാളിലെ പൂക്കളത്തിൽ ഒരു പൂവിന്റെ മാത്രം സാന്നിധ്യമല്ല തുമ്പപ്പൂവ്, പ്രകൃതിയോടിണങ്ങിയ പഴയൊരു ഓണത്തിന്റെ ഓർമ്മ കൂടിയാണ്. UTV ന്യൂസ്, പാലക്കാട്.